ഈ ഒരു കീ കൊണ്ട് നമ്മൾ നേരെ വാഹനത്തിൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ബൂട്ട് ഓപ്പൺ ആവുന്നതാണ് ഹ്യുണ്ടായി അടുത്ത വണ്ടികൾ ഇറക്കുമ്പോൾ അങ്ങനെ ഒരു ഡിഫക്ട് ഉണ്ടെങ്കിൽ അത് മാറ്റുന്നതായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഹേയ് ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ റിവോക്കേറ്റ് വ്ളോഗ്സ് അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോഡ് 6 ട്യൂൺഡ് ആയിട്ടുള്ള ദാ വെർണ 1.6 CRDI ആയിട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ വന്നിട്ടുള്ളത് When I see you dancing, I'm like, hola, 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 hola. With your move fancy, make me wanna hola, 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 hola. I got your attention, spending a moolah, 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 moolah. I'ma jump top in pocket, swola, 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 swola. Swola, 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 swola. Swola, swola, swola. I got your attention, spending a moolah, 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 moolah. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഹ്യുണ്ടായി വെർണ SXO 1.6 CRDI-നെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കാഴ്ചയിൽ ഒരു സ്റ്റോക്ക് വെർണ പോലെ തോന്നുമെങ്കിലും ചെക്കൻ കോഡ് 6 ട്യൂൺഡാണ് ജസ്റ്റ് സ്റ്റേജ് 1+ അതുകൊണ്ട് തന്നെ പവർ ഫിഗേഴ്സ് ഒരു വേറെ ലെവൽ തന്നെയാണ് സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു വാഹനത്തെപ്പറ്റി മൊത്തത്തിലൊന്ന് മനസ്സിലാക്കി നോക്കാം സോ സ്ട്രെയിറ്റ് അവേ നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ ബേ എന്ന് തന്നെ കണ്ടു തുടങ്ങാം അമ്പോ നല്ലൊരു ഇൻസുലേഷനോട് കൂടി വരുന്ന ഡീസൻലി പാക്ഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ ബേ തന്നെയാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിന് വരുന്നത് ഡീസൽ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ എഞ്ചിൻ നോയ്സ് കാര്യമായിട്ടൊന്നും അകത്തേക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിലാണ് ഈ ഒരു വാഹനത്തിൽ മൊത്തം ഇൻസുലേറ്റ് ചെയ്തിരിക്കുന്നത് ആൻഡ് ഇതാണ് ദ ഹാർട്ട് 1582 CC ഇൻലൈൻ 4-സിലിണ്ടർ ഡ്യുവൽ ഓവർ ഹെഡ് ക്യാം ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൻ്റെത് അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു സ്റ്റോക്ക് പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് 126 BHP ആണ് ബട്ട് ദിസ് ഈസ് കോഡ് 6 ട്യൂൺഡ് സ്റ്റേജ് 1+ സോ ഇതിൻ്റെ ഒരു BHP എന്ന് പറയുന്നത് 126 BHP നിന്ന് സ്ട്രെയിറ്റ്ലി അപ്ഗ്രേഡ് ടു 160 BHP അതോടൊപ്പം തന്നെ BMC എയർ ഫിൽറ്റേഴ്സും ഈ ഒരു വാഹനത്തിൽ നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും സോ എന്തായാലും നമുക്ക് നേരെ ഹുഡ് അങ്ങ് ക്ലോസ് ചെയ്തേക്കാം അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഒക്കെ ഉള്ള ഒരു ഹുഡ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ വരുന്നത് ആൻഡ് അത് അവിടെ അങ്ങനെ അടങ്ങിപ്പോക്കോളും ആൻഡ് ഇതാണ് നമ്മുടെ ഒരു വാഹനത്തിൻ്റെ ഒരു ഓവറോൾ ഫ്രണ്ട് പ്രൊഫൈൽ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ആദ്യമേ തന്നെ കാണുന്നത് ഹ്യുണ്ടായുടെ തന്നെ ഈ ഒരു കാസ്കേഡിംഗ് ഗ്രില്ലിനെയാണ് വിച്ച് ഈസ് ബിഗർ ഇൻ സൈസ് ആൻഡ് സെൻട്രലായിട്ട് തന്നെ ഹ്യുണ്ടായുടെ ഒരു ബാജിങ്ങും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ വണ്ടി കാണുമ്പോൾ മൊത്തത്തിലൊരു വൈറ്റ് ഫീലാണ് ആൻഡ് ദ നെക്സ്റ്റ് തിങ് എടുത്തു പറയാനായിട്ടുള്ളത് ഹ്യുണ്ടായുടെ തന്നെ ഈ ഒരു ഹെഡ്ലാം യൂണിറ്റിനെയാണ് നല്ലൊരു ഐക്കോണിക് ഡിസൈനിൽ തന്നെയാണ് അവർ ഈ ഒരു ഹെഡ്ലാം യൂണിറ്റും ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആൻഡ് അതിൽ കൂടി തന്നെ DRL-ഓടും പ്രൊജക്ടർ ഹെഡ് ലാമ്പോടും കൂടി തന്നെ വരുന്ന ഒരു ഹെഡ്ലാം യൂണിറ്റാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത് അതിന് താഴെയായിട്ട് ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട് ഇൻഡിക്കേറ്റേഴ്സ് പ്ലേസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഹെഡ് ലാമ്പിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ടിൽ ഈ ഒരു ബമ്പർ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ വരുന്നത് ഭയങ്കര ഒരു സ്പോർട്ടിയർ ലുക്കിലാണ് വാഹനം ബിൽഡ് ചെയ്തിരിക്കുന്നത് നല്ലൊരു രസമായിട്ട് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ ബമ്പറിൻ്റെ താഴെയായിട്ട് നമ്മൾ ബമ്പർ ലിപ്സ് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് കാരണം ഈ ഒരു വാഹനത്തിൽ ലോവറിംഗ് സ്പ്രിങ്സ് യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു ബമ്പർ ലിപ്സ് വാഹനത്തിൽ ആഡ് ചെയ്തിട്ടുള്ളത് വേറെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് ആൻഡ് അവിടെ നിന്ന് പിന്നെ ഈ ഒരു സൈഡ് പ്രൊഫൈലിലേക്ക് നേരെ നോക്കുമ്പോൾ ഹ്യുണ്ടായുടെ തന്നെ മറ്റൊരു വാഹനമായ ഇലാൻഡ്രയുടെ രൂപസാദൃശ്യത്തിൽ തന്നെയാണ് ഈ ഒരു വാഹനം ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത് രണ്ടും ഏറെക്കുറെ ഒരു ഐഡൻറ്റിക്കൽ പോലെ നമുക്ക് തോന്നുമെങ്കിലും രണ്ടിനും രണ്ടിൻ്റേതായ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്
ആൻഡ് അവിടെ നിന്ന് പിന്നെ നേരെ നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ വീൽസിന്റെ ഭാഗത്തേക്ക് നേരെ നോക്കുവാണെങ്കിൽ ഡിസ്ക് ബ്രേക്കോട് കൂടി വരുന്ന 17-inch GTR പ്രോ വീൽസ് ആണ് നമ്മുടെ ഒരു വാഹനത്തിൽ യൂസ് ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം നേരെ കാണുമ്പോൾ തന്നെ ഫ്രണ്ടിലൊക്കെ വണ്ടി കുറച്ച് താന്നിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. വിച്ച് മീൻസ് വണ്ടി ലോവേർഡ് ആണ്. ട്രിപ്ലസിന്റെ ലോവറിംഗ് സ്പ്രിങ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ടിലെ ഡ്രോപ്പ് ഇട്ടിരിക്കുന്നത് 30mm ഡ്രോപ്പും ബാക്കിൽ ഡ്രോപ്പ് ഇട്ടിരിക്കുന്ന 25mm ഡ്രോപ്പുമാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ ഈ ഒരു സൈഡ് പ്രൊഫൈലിൽ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഹെഡ് ലാമ്പിന്റെ ബാക്കിൽ നിന്ന് തുടങ്ങുന്ന ഈ ഒരു ക്യാരക്ടർ ലൈൻ നേരെ ബാക്കിലെ ടെയിൽ ലാമ്പിന്റെ ഭാഗം വരെയുള്ള ഒരു ക്യാരക്ടർ ലൈൻ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഈ ഒരു റിയർ വ്യൂ മിററിൽ ഇന്റഗ്രേറ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നേരെ വിൻഡോയുടെ സൈഡിൽ നേരെ നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ക്രോമിയം ട്രീറ്റ്മെന്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡോർ ഹാൻഡിൽസിലും ഒരു ക്രോം ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഹാൻഡിൽസാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഡോറിന്റെ ഭാഗത്ത് മാത്രമല്ല കേട്ടോ, ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു കാസ്കേഡിംഗ് ഗ്രില്ലിലും ഒരു ക്രോമിയം ട്രീറ്റ്മെന്റ് ആണ് വരുന്നത്. അത് നമ്മൾ മൊത്തത്തിൽ ഡീക്രോം ചെയ്ത് മൊത്തത്തിൽ ഒരു ബ്ലാക്ക് ഫിനിഷിലേക്ക് മാറ്റിയെടുത്തിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വണ്ടി കാണാൻ ഇത്രമാത്രം ഭംഗി വരുന്നത്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ ഈ ഒരു വാഹനത്തിന്റെ റിയർ ടയറിലേക്ക് നേരെ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ സെയിം 17-inch GTR പ്രോ വീൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ബാക്കിൽ വരുന്നത് ഡ്രം ബ്രേക്കാണ്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും അതുപോലെ ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതുപോലെ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് ഇത് ആക്ച്വലി ഒരു ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനമാണ്. നേരെ മുകളിലായിട്ട് തന്നെ ഇവിടെ നമുക്കൊരു ഷാർപ്പ് പിൻ ആന്റിനയും കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ ഈ ഒരു വാഹനത്തിന്റെ റിയർ പ്രൊഫൈലിലേക്ക് നേരെ നോക്കുമ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ഓവറോൾ റിയർ പ്രൊഫൈൽ. സെൻട്രലായിട്ട് തന്നെ ഹുണ്ടായുടെ വലിയൊരു ബാഡ്ജിങ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ ബാക്കിലായിട്ട് ഒരു ടൈനി സ്പോയിലറും നമ്മൾ ഈ ഒരു വാഹനത്തിൽ ആഡ് ഓൺ ചെയ്ത് വരുന്നുണ്ട്. സ്റ്റോക്ക് വേർണിൽ വരുന്നതല്ല, സെപ്പറേറ്റ് നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നതാണ് ഈ ഒരു ടൈനി സ്പോയിലറും. അതുപോലെ തന്നെ ഈ ഒരു റിയർ ബമ്പറിൽ ഇത് ഈ ഒരു ഭാഗത്ത് സാധാ വർണ്ണകളിൽ വരുന്നത് ഒരു റിഫ്ലക്ടർ മാത്രമാണ്. പക്ഷേ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് അതൊരു ലൈറ്റ് ഒരു LED സ്ട്രിപ്പാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നേരെ നോക്കുമ്പോൾ റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ നമുക്ക് ഈ ഒരു ബാഡ്ജിങ്ങിന്റെ താഴെയായിട്ട് ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സും ഈ ഒരു റിയർ ബമ്പറിൽ വരുന്നുണ്ട്. ഈ റിയർ ബമ്പറിന്റെ ഡിസൈൻ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ നല്ലൊരു സ്പോർട്ടിയർ ഡിസൈനാണ് ഇതും ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു കട്ടിംഗ് ഒക്കെ ശരിക്കും ഫീൽ ചെയ്യുന്നതാണ്. സോ അത് നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് മൊത്തത്തിൽ കാണാനായിട്ട് തന്നെ. സോ എന്തായാലും നമുക്ക് നേരെ ഈ ഒരു വാഹനത്തിന്റെ ടെയിൽ ഗേറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത് ഓപ്പൺ ചെയ്യാനായിട്ട് വേറൊരു രീതിയും കൂടി ഉണ്ട്. കാരണം ഓൾറെഡി നമ്മുടെ ഈ ഒരു വാഹനം ഇപ്പോൾ ലോക്ക്ഡൗൺ. ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ താക്കോൽ. ഈ ഒരു കീ കൊണ്ട് നമ്മൾ നേരെ വാഹനത്തിന്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഒരു ബീപ്പ് സൗണ്ട് കേൾക്കാം. കണ്ടോ, ആ ഒരു ബീപ്പ് സൗണ്ട് കേട്ട് കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കലി ഈ ഒരു ബൂട്ട് ഓപ്പൺ ആവുന്നതാണ്. സോ ഇങ്ങനെ നമുക്ക് നേരെ ഈ ഒരു വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എന്തായാലും കൊള്ളാലേ, ഒരു ഫാൻസി ഫീച്ചർ പോലെ എനിക്ക് തോന്നി. കാരണം കയ്യിൽ ലഗേജ് കാര്യങ്ങളൊക്കെ പിടിച്ച് ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് വാഹനത്തിന്റെ ബാക്കിൽ വന്ന് നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ റെയിൽ ഗേറ്റ് ഓപ്പൺ ആവുന്നതാണ്. ആൻഡ് ഇതാണ് നമ്മുടെ ഒരു വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. സാമാന്യം നല്ല വലിയൊരു ബൂട്ട് സ്പേസ് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. എറൗണ്ട് 465 ലിറ്റേഴ്സ് ആണ് ഇതിന്റെ ഒരു ബൂട്ട് സ്പേസ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഞാൻ നേരെ ഈ ഒരു ഭാഗത്ത് നേരെ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ലഗേജ് ഒക്കെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു നെറ്റും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഞാൻ ഇതിന് താഴെയായിട്ടാണ് സ്പെയർ വീൽ വരുന്നത്. ഇതാ 15-inch സ്പെയർ വീലാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അത് സ്മോളർ ഇൻ സൈസാണ്. കാരണം സ്റ്റോക്ക് വീൽസ് വരുന്നത് 16-inch ആയിരുന്നു. നമ്മൾ അതിൽ നിന്നും അപ്ഗ്രേഡ് ചെയ്ത് നമ്മുടെ ഈ ഒരു വാഹനം 17-inch ആക്കിയിരിക്കുന്നതാണ്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ വാഹനത്തിന്റെ ഇപ്പുറത്തെ ഒരു സൈഡ് പ്രൊഫൈലിലേക്ക് നേരെ നോക്കുവാണെങ്കിൽ അപ്പർ സൈഡ് കണ്ട പോലെ എക്സാക്ട്ലി ഇത് സെയിം ആണ് വരുന്നത്. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു ഡീസൽ ടാങ്കിന്റെ ലിഡ് വരുന്നതും ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടാണ് വരുന്നത്. 45 ലിറ്റേഴ്സ് ആണ് ഇതിന്റെ ഒരു ഡീസൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. സോ നമുക്ക് എന്തായാലും ഇനി ഒരു വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് കടന്നൊന്ന് നോക്കാം. സോ നേരെ പാസഞ്ചർ ക്യാബിലേക്ക് കയറുവാണെങ്കിൽ ഇതാ ഈ ഒരു ഡോറിന്റെ ഭാഗത്തേക്ക് ആദ്യമേ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. ഡോർ പോക്കറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഡോർ ലോക്ക് അൺലോക്ക് ഈ ഒരു ഭാഗമായിട്ട് വരുന്നുണ്ട്. പിന്നെ നേരെ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയർ എന്ന് പറയുന്നത്. സോ ഇന്റീരിയറിലേക്ക് നേരെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ ഒരു വണ്ടി ആക്ച്വലി 4 പേർക്ക് കംഫർട്ടബിൾ ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 5-ാമതിരിക്കുന്ന ഒരാൾക്ക് ഇവിടെ ഒരു ഹെഡ്രസ് കാര്യങ്ങളൊന്നും കാണാനായിട്ട് തന്നെ ഇല്ല. പിന്നെ ഈ ഒരു നെറ്റും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നതാണ്. കാരണം ഒരു സൺബ്ലൈൻഡ് പോലെ ആക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് അവർ നെറ്റ് എന്ന് പറയുന്നത്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ ഒരു വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് നേരെ കയറിയിരിക്കുമ്പോൾ പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ഒരു വാഹനത്തിന് ഈ ഒരു ലെഗ് സ്പേസ് ഇത് വളരെ കുറവാണ്. കാരണം പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു വണ്ടിക്ക് അത്യാവശ്യം നല്ല ഒരു വീൽ ബേസ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും ബാക്കിലെ ഒരു പാസഞ്ചർക്ക് അത്രമാത്രം കംഫർട്ട് തരുന്ന രീതിയിലുള്ള ലെഗ് സ്പേസ് അല്ല ഈ ഒരു വാഹനത്തിന് വരുന്നത്. സോ അവിടെ നിന്ന് പിന്നെ നേരെ നോക്കുമ്പോൾ ഈ ഒരു സീറ്റിന്റെ ഫ്രണ്ടിൽ കാണുന്ന ഡ്രൈവറിന്റെ കോ ഡ്രൈവറിന്റെ സീറ്റിന്റെ ബാക്കിൽ സ്കൂപ്പ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാഗസിൻ ഹോൾഡേഴ്സ് വരുന്നുണ്ട്. സെൻട്രലായിട്ട് തന്നെ ഇവിടെ ഒരു AC എയർവെൻസ് വരുന്നുണ്ട്. അതിന് നേരെ താഴെയായിട്ട് ഒരു 12-volt ചാർജ് USB ഔട്ട് വരുന്നുണ്ട്. അവിടെ നിന്ന് പിന്നെ നേരെ ഈ ഒരു ബാക്കിലെ രണ്ട് പാസഞ്ചേഴ്സിനും ഈ നടുക്കത്ത് ഒരു ഹാൻഡ് റെസ്റ്റ് നേരെ വലിച്ചു വെക്കുവാണെങ്കിൽ നേരെ കൈയൊക്കെ വെച്ച് വിശാലമായ രണ്ട് കപ്പ് ഹോൾഡേഴ്സും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ നമുക്ക് നേരെ ഒരു ലക്ഷൂറിയസ് ഫീൽ തന്നെ ഈ ഒരു വാഹനത്തിന് ഇന്റീരിയറിൽ പോകാൻ സാധിക്കും. ലക്ഷൂറിയസ് എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ് ലക്ഷറി അല്ല, ഒരു നോർമൽ കാറുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഒരു പ്രീമിയം ഫീല് നമുക്ക് ഈ ഒരു വാഹനത്തിന് ഇന്റീരിയറിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്.
അതുപോലെ ഈ ഒരു വാഹനത്തിന്റെ ഹെഡ് റൂമിനെ പറ്റി നോക്കുവാണെങ്കിൽ സാമാന്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഹെഡ് റൂം തന്നെ ഈ ഒരു വാഹനത്തിനുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡോറിന്റെ സൈഡിലായിട്ട് തന്നെ പിടിച്ചിരിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ഒരു ഗ്രാബ് റീലും ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഒരു റീഡിംഗ് ലാമ്പും ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് നേരെ നോക്കുമ്പോൾ സൺ ഗ്ലെയറിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള ഒരു സൺ ബ്ലൈൻഡിന്റെ ഒരു നെറ്റും ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ ഇതൊക്കെയാണ് ഒരു വാഹനത്തിന്റെ ഇന്റീരിയറിൽ എടുത്ത് പറയാനുള്ള വിശേഷങ്ങളൊക്കെ. സോ അവിടെ നിന്നെല്ലാം നമുക്ക് നേരെ ഒരു വാഹനത്തിന്റെ കോ ഡ്രൈവർ സീറ്റിലേക്ക് എന്തായാലും ഇനി പോയി കയറി ഇരുന്ന് നോക്കാം അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത് നമുക്ക് നോക്കാം. സോ നേരെ കോ ഡ്രൈവർ ക്യാബിനിലേക്ക് വരുമ്പോൾ തന്നെ ഇതാ നമ്മൾ ബാക്കിൽ കണ്ടതിന് നേരെ വിപരീതമായിട്ട് ഫ്രണ്ടിൽ സാമാന്യം നല്ലൊരു സ്പേസ് ആയിട്ടുള്ള ഒരു എക്സ്പേസ് ഉണ്ട് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. സോ നേരെ ഡോറിന്റെ ഭാഗത്ത് നേരെ നോക്കുമ്പോൾ റിയർ സൈഡിൽ കണ്ട പോലെ തന്നെ ഒരു സെയിം ഡോസ് ആണ് വരുന്നത്. സോ ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡറിന്റെ കൂടെ ഇവിടെ ഒരു വേറൊരു അല്പം സ്റ്റോറേജ് സ്പേസും കൂടി അഡീഷണൽ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. സോ അവിടെ നിന്ന് പിന്നെ നേരെ നോക്കുമ്പോൾ ഈ ഒരു മിററിന്റെ സൈഡിലായിട്ട് തന്നെ ഇവിടെ ട്വീറ്റേഴ്സും വരും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ നമുക്ക് എന്തായാലും ഈ ഒരു വണ്ടിയുടെ ഡോർ ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. ഇതാണ് നമ്മുടെ ഒരു വാഹനത്തിന്റെ ഒരു ഫ്രണ്ടിൽ നിന്ന് ഇരിക്കുമ്പോൾ ഒരു ഫീലും കാര്യങ്ങളൊക്കെ. ഇത് സാമാന്യം നല്ല രീതിയിൽ കംഫർട്ടബിളി നമുക്ക് ഇരിക്കാൻ സാധിക്കുന്ന ഒരു സീറ്റ് തന്നെയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അതുപോലെ നേരെ മുകളിലേക്ക് നേരെ നോക്കുമ്പോൾ ഈ ഒരു സൺ ബ്ലൈൻഡിന്റെ ഇവിടെയായിട്ട് ഒരു മിറർ കൊടുത്തിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മുഖമൊക്കെ ഒന്ന് മിനിക്ക് നമുക്ക് ഒരു വാഹനത്തിനകത്ത് നിന്ന് ഇറങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് തന്നെ ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട് പിടിച്ചിരിക്കാനൊക്കെ ആയിട്ട്. പിന്നെ നേരെ സെന്ററിൽ വരുന്ന ഈ ഒരു ഇൻഫർട്ടൈൻമെന്റ് സിസ്റ്റം ഈ ഒരു സെന്റർ കൺസോൾ എന്ന് പറയുന്ന ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും ഒരേപോലെ ആക്സസ് ചെയ്യാൻ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ നേരെ ഒരു ഗ്ലൗ ബോക്സിലേക്ക് നേരെ നോക്കുവാണെങ്കിൽ ഇതാ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള കണ്ട് ഇപ്പൊ തന്നെ കണ്ടിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ അട്ടിയിട്ടിട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്ലൗ ബോക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കൂളിംഗ് ഫീച്ചറും കൂടിയുള്ള ഒരു ഗ്ലൗ ബോക്സ് തന്നെയാണ് ഒരു വാഹനത്തിന് വരുന്നത്. പിന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്സ് എന്ന് പറയുന്നത് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ്സ് ആണ് വരുന്നത്. അവിടെ നിന്ന് നേരെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നേരെ നോക്കുമ്പോൾ കേട്ടോ ഒരു ഹാർഡ് പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് ആണ് ഈ ഒരു ഭാഗത്ത് യൂസ് ചെയ്ത് വരുന്നത്. പിന്നെ നേരെ ഈ ഒരു ഭാഗത്തായിട്ട് നേരെ ലാംബോയുടെ ഒരു ചെറിയ ടോയ് കാർ കൊടുത്തിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ലാംബോർഗിനി വളരെ താല്പര്യമുള്ള ഒരു വാഹനമാണെന്ന് അറിയാവുന്നവർക്ക് അറിയാവുന്നതാണ്. സോ അങ്ങനെ ഇതൊക്കെയാണ് ഒരു വണ്ടിയുടെ ഇന്റീരിയർ നമുക്ക് എടുത്ത് പറയാനായിട്ടുള്ളത്. സോ നമുക്ക് എന്തായാലും നേരെ വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഡ്രൈവർ ക്യാബിനിൽ പോയി അവിടെ എന്തൊക്കെ സംഭവങ്ങളാണോ ഉള്ളത് നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. അപ്പൊ ഈ ഒരു വരണ എന്ന് പറയുന്നത് ഈ ഒരു വണ്ടി റീഡിസൈൻ ചെയ്ത് ഇറക്കിയിരിക്കുന്നത് എന്തായാലും വളരെ നല്ലൊരു അട്രാക്റ്റീവ് ഡിസൈനിലാണ് ഇറക്കിയിരിക്കുന്നത്. ഇതൊക്കെ മുന്നേറിയ ഫസ്റ്റ് ജനറേഷൻ വരണയിലൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഫാർ ബെറ്റർ ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഈ ഒരു വണ്ടി അവർ റീഡിസൈൻ ചെയ്ത് ഇറക്കിയിരിക്കുന്നത്. സോ നമുക്ക് എന്തായാലും നേരെ ഈ ഒരു വണ്ടി ഡ്രൈവർ ക്യാബിനിൽ കയറി ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളത് നമുക്ക് നോക്കാം. സോ അപ്പർ സൈഡിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്സ് കാര്യങ്ങളെല്ലാം മാനുവലി തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്ത് വരുന്നത്. നേരെ ഈ ഒരു ഡോറിന്റെ ഭാഗത്ത് നേരെ നോക്കുമ്പോൾ നാല് വിൻഡോയുടെ പവർ വിൻഡോസും ഡോർ അൺലോക്ക് ലോക്കും മിറർ കൺട്രോൾസ് എല്ലാം വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സോ നമുക്ക് എന്തായാലും നേരെ വാഹനത്തിനകത്ത് കയറി ഇരുന്ന് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആൻഡ് ഇതാണ് നമ്മുടെ ഒരു വെർണയുടെ ഒരു സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്നത്. ഹുണ്ടായുടെ തന്നെ ബാഡ്ജും കൂടി കൂടി വരുന്ന സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നേരെ ഒരു സ്റ്റിയറിംഗിലേക്ക് നോക്കുമ്പോൾ കുറെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആകുമെന്ന് തോന്നുമെങ്കിലും എല്ലാം ഒന്ന് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാവുന്ന രീതിയിലാണ് കുറെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നേരെ ഒരു കൺസോളിലേക്ക് നേരെ നോക്കുവാണെങ്കിൽ ഇതാ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള ഒരു ക്ലസ്റ്റർ പോലെ നമുക്ക് ഫീൽ ചെയ്യാം. കാരണം ഫാൻസി ആയിട്ടുള്ള ആനിമേഷൻ കാര്യങ്ങൾ ഒന്നും തന്നെ ഈ ഒരു ക്ലസ്റ്ററിൽ വരുന്നതല്ല. നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് നേരെ നോക്കുമ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന വണ്ടിയുടെ ആർ പി എൻഗേജും അതിന് താഴെ എഞ്ചിൻ ടെമ്പറേച്ചറും വരുന്നുണ്ട്. റൈറ്റ് സൈഡിലെ ഗേജിലേക്ക് നേരെ നോക്കുമ്പോൾ സ്പീഡോമീറ്ററും അതിന് താഴെയായിട്ട് ഫ്യുവൽ ഗേജും ആണ് വരുന്നത്. പിന്നെ നേരെ സെൻട്രലായിട്ട് ചെറിയ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതിൽ അത്യാവശ്യം വണ്ടിയുടെ കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സോ ഇത് നമ്മൾ കൺട്രോൾ ചെയ്യുന്ന ഈ ഒരു സ്റ്റിയറിംഗ് വീലിലെ സ്വിച്ചസ് വെച്ചിട്ടാണ്. ഇതിൽ ഈ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന സ്വിച്ച് എന്ന് പറഞ്ഞാൽ ക്രൂയിസ് കൺട്രോൾ സ്വിച്ചസ് ആണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതുപോലെ ഈ കൊടുത്തിരിക്കുന്ന സ്വിച്ച് എന്ന് പറയുന്നത് ഈ ഒരു ക്ലസ്റ്ററിനകത്തുള്ള ഇൻഫർമേഷനുകളും കാര്യങ്ങളും മാറാൻ വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. യൂസർ സെറ്റിംഗ്സും ഡ്രൈവർ ഇൻഫോയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നേരെ ലെഫ്റ്റ് സൈഡിൽ നേരെ നോക്കുമ്പോൾ ഇവിടെ വോയിസ് കമാൻഡിന്റെയും അതുപോലെ തന്നെ എഫ് എം ബാക്കി കാര്യങ്ങളുടെ മോഡും വോളിയും ചാനൽ മാറ്റാനും കോൾ എടുക്കാനും കോൾ കട്ട് ചെയ്യാനും ഒക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ സ്വിച്ചസും കൊണ്ട് യൂസ് ചെയ്ത് വരുന്നത്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ നോക്കുമ്പോൾ ഈ ഒരു സ്റ്റിയറിംഗ് വീലിന്റെ റൈറ്റ് സൈഡിലേക്ക് നേരെ നോക്കുമ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഇൻഡിക്കേറ്ററിന്റെ ഹെഡ് ലാമ്പിന്റെ ഒക്കെ ഒരു ലിവറാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. അതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുത്തിരിക്കുന്ന നോബ് എന്ന് പറഞ്ഞാൽ വൈപ്പർ കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ ഒരു വാഹനത്തിന്റെ റൈറ്റ് സൈഡിലേക്ക് നേരെ നോക്കുമ്പോൾ ഇവിടെ ഒരു എസി എയർ വിന്റ് കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതിന് നേരെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ ലൈറ്റിന്റെ ഇന്റൻസിറ്റി കൂട്ടം കുറയ്ക്കുന്ന ഒരു സ്വിച്ച് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. തൊട്ടിപ്പുറം കൊടുത്തിരിക്കുന്ന ഹെഡ്ലൈറ്റ് പോയിന്ററിന്റെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതിന് നേരെ താഴെയായിട്ട് നേരെ നോക്കുമ്പോൾ ഹുഡ് ലാച്ച് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ നോക്കുമ്പോൾ ഈ ഒരു സ്റ്റിയറിംഗ് വീലിന്റെ ഇടതുവശത്തായിട്ട് നമുക്ക് നേരെ ഇവിടെ ഈ ഒരു സ്റ്റിയറിംഗ് വീൽ ടിൽറ്റ് ചെയ്യാനുള്ള ലിവർ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇത് നേരെ നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് വീൽ നമ്മുടെ ഇഷ്ടാനുസരണം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതിന് നേരെ ബാക്കിലായിട്ട് തന്നെ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ടിന്റെ സ്വിച്ച് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. അവിടെ നിന്ന് പിന്നെ നേരെ ഒരു സെന്റർ കൺസോളിൽ നേരെ നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഈ ഒരു സെന്റർ കൺസോൾ കൊടുത്തിരിക്കുന്നത്. ആൻഡ് നല്ലൊരു ഭംഗിയുണ്ട് അത് മൊത്തത്തിലൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാനായിട്ട് തന്നെ. രണ്ട് എ സി എയർവെൻസ് അതിന്റെ അപ്പുറം ഇപ്പുറമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു കൺട്രോൾസ് ഒക്കെയാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്.
അതിന് നേരെ താഴെ എ സി കൺട്രോൾസ് ആണ് ഇത്രയും ഭാഗത്തോട്ട് വരുന്നത്. ആ സൈഡിന്റെ ഫോർ ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ച് ഈ ഒരു ഭാഗത്തോട്ട് വരുന്നുണ്ട്. അതിനും നേരെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നത് അത് ഈ ഒരു രണ്ട് സ്വിച്ചസ് കണ്ടു. ഇത് ഈ ഒരു വെർണയിൽ വരുന്ന ഒരു ഫീച്ചറാണ്. കാരണം നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ രണ്ട് സീറ്റ്സും കോ ഡ്രൈവറിന്റെ ഡ്രൈവറിന്റെ സീറ്റ്സ് നമുക്ക് കൂൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നല്ല തണുത്ത് ഐസ് ആയിട്ട് ഒരു വണ്ടിക്കകത്ത് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് നേരെ താഴെയായിട്ട് നേരെ നോക്കുമ്പോൾ ഇവിടെ നമ്മുടെ 12 വോൾട്ട് ചാർജ് ഔട്ട്പുട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വയർലെസ് ചാർജിങ്ങിന്റെ ഒരു പാഡ് ഈ ഒരു ഭാഗത്തോട്ട് വരുന്നുണ്ട്. ആൻഡ് അവിടെ നിന്ന് പിന്നെ നേരെ ഒരു ഗിയർ ലിവറിലേക്ക് നേരെ നോക്കുമ്പോൾ 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനോട് കൂടി വരുന്ന ഒരു ഗിയർ ബോക്സ് നമ്മുടെ ഒരു വാഹനത്തിന് വരുന്നത്. അതിന് നേരെ സൈഡിലായിട്ട് ഹാൻഡ് ബ്രേക്ക് പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു ഭാഗത്താണ്. ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അങ്ങനെ ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയർ നമുക്ക് എടുത്തു പറയാനായിട്ടുള്ളൂ. നേരെ മുകളിലേക്ക് നേരെ നോക്കുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ അപ്പർ സൈഡ് കണ്ട പോലെ സൺ ബ്ലൈൻഡ് ഈ ഒരു ഭാഗത്തുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് നേരെ വാനിറ്റി മിററോ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. പിന്നെ നേരെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു റിയർ വ്യൂ മിററാണ്. അത്യാവശ്യം നല്ല വിസിബിലിറ്റി കിട്ടുന്ന രീതിയിലുള്ള ഒരു റിയർ വ്യൂ മിററാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ആൻഡ് അവിടെ നിന്ന് പിന്നെ ഈ ഒരു ഭാഗത്ത് നേരെ നോക്കുമ്പോൾ റീഡിംഗ് ലാംപ്സ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെയായിട്ട് ഒരു സൺഗ്ലാസ് ഹോൾഡറും ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. സോ അത് രണ്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. പിന്നെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു സൺറൂഫാണ്. അതെന്തായാലും നൈസ് ആയിട്ടുണ്ട്. കാരണം നേരെ ഈ ഒരു സൺറൂഫ് ഓപ്പൺ ചെയ്താൽ നല്ല ചില്ലായിട്ടിരുന്ന ഈ ഒരു വാഹനത്തിനകത്ത് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. സോ നമുക്ക് എന്തായാലും ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. കാരണം നല്ല വെയിലുണ്ട്, വണ്ടിക്കകത്ത് നല്ല ചൂട് വരും. എ സി കാര്യങ്ങളൊക്കെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് ഫാനിൻ്റെ കാറ്റടിക്കായിരിക്കും എ സി ഒക്കെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ അതൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയറിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി ഇതിൻ്റെ ഒരു എക്സോസ്റ്റ് നോട്ട് എന്ന് പറയുകയാണെങ്കിൽ, ഡീസൽ വാഹനമായതുകൊണ്ട് നമ്മൾ കസ്റ്റമായിട്ട് എക്സോസ്റ്റ് കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടില്ല. സോ നമുക്ക് എന്തെങ്കിലും ഓടിക്കുമ്പോൾ ഒരു എക്സോസ് നോട്ട് കേൾപ്പിക്കാവുന്നതാണ്. സോ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട് ബേസിൽ സാജൻ്റെ വണ്ടിയാണ്. ഞങ്ങൾ സാജൻ എന്ന് വിളിക്കും. സോ എന്തായാലും സാജൻ നമ്മുടെ ഒപ്പം ഇവിടെ തന്നെയുണ്ട്. സോ വണ്ടിയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് നേരെ സാജനെടുത്ത് തന്നെ എന്തായാലും ചോദിച്ചു നോക്കാം. അപ്പോൾ സാജ ആദ്യം തന്നെ ചോദിക്കാലോ, എന്തുകൊണ്ട് ഈ ഒരു വെർണ എന്ന് പറഞ്ഞ ഒരു വാഹനം എടുത്തു? നമ്മള് വീട്ടിൽ പുതിയൊരു കാർ എടുക്കണമെന്ന് പ്ലാൻ ചെയ്തപ്പോ ഫാദറിന് വെർണ എടുക്കാൻ താല്പര്യം ഉള്ളതുകൊണ്ട് വെർണ എടുത്തു. അപ്പൊ ഇത് വീട്ടുകാരുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടി എടുത്തൊരു വാഹനമായിരുന്നോ? വീട്ടുകാരുടെ ഇഷ്ടത്തിന് വേണ്ടി എടുത്തൊരു വാഹനമാണ്. എന്നിട്ട് എന്റെ രീതിക്ക് ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി. അപ്പോൾ പിന്നെ അടുത്തൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി വാഹനങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് വന്നപ്പോൾ ഈ ഒരു ലോവറിങ് സ്പ്രിങ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു വണ്ടിക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. ലോവറിങ് സ്പ്രിങ് യൂസ് ചെയ്തപ്പോൾ നമ്മുടെ പാച്ചസ് റോട്ടിൽ കൂടെ പോകുമ്പോൾ വണ്ടിക്ക് ഭയങ്കര ചാട്ടമായിരിക്കും. ഹൈവേ കൂടെ പോകുമ്പോൾ വണ്ടി സ്മൂത്ത് ആയിരിക്കും, സ്മൂത്ത് ആയിട്ട് പോകും. പിന്നെ നമ്മള് സ്പ്രിങ്സ് ഇട്ടേക്കുന്നത് വണ്ടിയുടെ സ്റ്റെബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇത്. അതുപോലെ വേറെ ഒരു നെഗറ്റീവ് ഒരു വണ്ടിനെ പറ്റി എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ? നെഗറ്റീവ് എന്ന് പറയാനുള്ളത് ബാക്കിൽ ലെഗ് സ്പേസ് വരുന്നത്. ശരി, ഞാനും കയറിയപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിച്ചായിരുന്നു അത്. കാരണം വളരെ ചെറിയൊരു ലെഗ് സ്പേസ് പോലെ തോന്നി. പുറമിൽ നിന്ന് വണ്ടി കാണുമ്പോൾ സാമാന്യം നല്ല വലിയൊരു വാഹനമായിട്ട് തോന്നുമെങ്കിലും അകത്തേക്ക് കയറിയിരിക്കുമ്പോൾ ബാക്കിലെ സീറ്റിൽ ഇച്ചിരി കംഫോർട്ട് കുറവ് പോലെ ഒരു ലെഗ് സ്പേസിന്റെ കാര്യത്തിൽ. പക്ഷേ ഫ്രണ്ടിൽ അത് നേരെ കമ്പാരിറ്റീവ്ലി അവർ നല്ല ഇംപ്രൂവ് ചെയ്ത് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നല്ല കംഫോർട്ടാണ് ഒരു സീറ്റ്സ് വരുന്നത്. പിന്നെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ, നമ്മുടെ ഈ ഒരു വാഹനത്തിൽ ഏറെക്കുറെ ഈ ഒരു മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്ത് വന്നപ്പോൾ എന്ത് റേറ്റ് ആയി കാണുമായിരിക്കും? അറൌണ്ട് ഒരു 1.5 ലാക്സ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വണ്ടി റീമാപ്പ് ചെയ്തതിന്റെ റേറ്റ് എന്തായിരുന്നു? കാരണം അതാണ് കൂടുതൽ ആളുകൾക്ക് അറിയാൻ ഒരു താല്പര്യം, വണ്ടി റീമാപ്പ് ചെയ്യുന്നതിന് എന്ത് റേറ്റ് ആവുമെന്ന്. റീമാപ്പ് ചെയ്തപ്പോൾ 26K ആയിട്ടുണ്ട്. 26K ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സ്റ്റേജ് 1+ അല്ലേ നമ്മുടെ റീമാപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ BMC എയർ ഫിൽറ്റർ. ഓക്കെ ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നമുക്ക് എന്തായാലും ഈ ഒരു വണ്ടിയിൽ ചെറിയ ഡ്രൈവ് പോയി നോക്കാം. അപ്പോഴറിയാം ഈ ഒരു വണ്ടിയുടെ ബാക്കി പെർഫോമൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടിയിൽ ഒരു ചെറിയ സ്പിന്ന് പോയി നോക്കാം. വണ്ടി ഓൾറെഡി റീമാപ്ഡ് ആയതുകൊണ്ട് ഇതിന്റെ പെർഫോമൻസ് 160 BHP ആണ്. സോ അതെന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം ഈ ഒരു വണ്ടിയിൽ. സോ എല്ലാവരും വണ്ടി ഓടിക്കുമ്പോൾ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സേഫ് ആയിട്ട് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കണം. വണ്ടി എടുത്തപ്പോ തന്നെ ഒരു കിക്കിന്ന് പറയാലോ. റീമാപ്ഡ് വണ്ടിയാണ്. വണ്ടി നമ്മള് സാധാ വണ്ടി എടുക്കുന്നത് എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ വണ്ടി ഇതാ. ഓ, വണ്ടി ചുമ്മാ തെറിച്ചൊക്കെ പോവാണ് വണ്ടി. ഇവിടെ തന്നെ വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യമേ ഫീൽ ചെയ്തൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു സ്റ്റിഫ്നെസ്. കാരണം വണ്ടിക്ക് നല്ലൊരു സ്റ്റിഫ്നെസ് ഉണ്ട്. ലോറിങ് സ്പ്രിങ്സ് യൂസ് ചെയ്തുകൊണ്ടാണ് ഒരു സ്റ്റിഫ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ റോഡ്സിന്റെ പാച്ചസ് ഒക്കെ വണ്ടി നേരെ ലെവലായിട്ട് അല്ലാത്തതുകൊണ്ടാണ് ആ ഒരു നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നത്. പക്ഷെ എന്നിരുന്നാലും പെർഫോമൻസിന്റെ കാര്യത്തിൽ ഇവൻ പുലിക്കുട്ടി തന്നെയാണ്. വണ്ടി വേറെ മൂഡാണ് കാല് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ. അത് ശരിക്കും ഒരു ഓപ്പൺ റോഡാണ്. എന്നാലും ഒരു സ്ട്രെയിറ്റ് സ്ട്രെച്ചിലിട്ട് അത് കാണിച്ചതാണ് ശരിക്കും വന്ന് മനസ്സിലാവുള്ളൂ വണ്ടി എന്ത് മാത്രം ഫാസ്റ്റ് ആയിട്ടാണ് വണ്ടി പിക്ക് ചെയ്ത് വരുന്നത്. ആ ഒരു ടെർബോ കിക്കിനൊക്കെ സഡൻ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒരു 2000 RPM അടുത്ത് 1800 RPM ആ തോന്നുന്നു വണ്ടി നേരെ അടുത്ത ഇതിലേക്ക് കിക്കിൻ ചെയ്ത് വരുവാണ് അപ്പൊ തന്നെ ടെർബോ.
അപ്പൊ എന്തായാലും ഒരു ഓപ്പൺ റോഡ് ഫ്രണ്ടിൽ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ എന്തായാലും ഈ ഒരു വണ്ടിയുടെ 0 to 100 നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സോ എന്തായാലും നമ്മള് ബാക്കി വണ്ടി നേരെ ഹാൻഡ് ബ്രേക്ക് ആദ്യം ഫസ്റ്റ് ഗിയറിൽ ഇട്ടു. ഓ വണ്ടി ഇതാ ജെറ്റാണ്. ഗിയറിൽ ഇപ്പൊ വണ്ടി ഓൾറെഡി 100 നേരെ ക്രോസ് ചെയ്ത് വണ്ടി നേരെ കിക്കിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുവാണ്. സിംപ്ലി 120 വണ്ടി ക്രോസ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് സ്റ്റിൽ ആക്സിലറേറ്റിംഗ്. ഓ 140 വണ്ടി ഇതേ പോടു. 150 വണ്ടി ചുമ്മാ സ്റ്റിൽ ആക്സിലറേഷൻ ആണ്. എന്ത് ചെയ്യാം, വണ്ടി ജെറ്റ് എന്ന് പറഞ്ഞ ജെറ്റ് ആണ് വണ്ടി. അൾട്ടിമേറ്റ് ജെറ്റ് എന്നൊക്കെ പറയാം നമുക്ക് വണ്ടി. കാരണം ആ ഒരു ഫാസ്റ്റ് പിക്കപ്പ് ആണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ഗിയറിലെ ഒരു സ്പിന്നിങ്, ഫസ്റ്റ് ഗിയറിലെ ഫുൾ ആർപിഎം നമുക്ക് നേരെ സ്പിൻ ചെയ്ത് അവിടേക്ക് തീർന്നു. അപ്പൊ തന്നെ സെക്കൻഡ് ഗിയർ ഇട്ട് വണ്ടി ഇതേ നേരെ കിക്കിൻ ചെയ്ത് അങ്ങ് പോവാണ്. ഓ ഒന്നും പറയാറില്ല, ആ ഒരു പെർഫോമൻസ് പാക്ക് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു വണ്ടി ഓടിക്കുമ്പോ തന്നെ. പിന്നെ ഇപ്പൊ അടുത്ത് പറയാനുള്ളത് ഈ ഒരു വണ്ടിയുടെ ബ്രേക്കിങ്ങിനെ പറ്റിയാണ് അടുത്ത് പറയാനായിട്ടുള്ളത്. ഒന്ന് ബ്രേക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ എന്താണെന്നറിയില്ല, വണ്ടി കയ്യിന്ന് തെന്നിപ്പോണ ഒരു ഫീലിംഗ് വരുന്നുണ്ട്. പക്ഷെ വണ്ടി ആക്ച്വലി നിൽക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ഈ ABS റിട്ടേൺ അടിക്കുമെന്ന് പറയില്ല. അതുപോലെ ഒരു ഫീലിംഗ് നമുക്ക് ആ ഒരു ബ്രേക്ക് പെഡലിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് സ്റ്റോക്ക് വരണേക്ക് വീണ്ടെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയത്. അത് എന്തുകൊണ്ടാണ് ആ ഒരു റീസൺ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഉണ്ടായി അടുത്ത വണ്ടികൾ ഇറക്കുമ്പോൾ അങ്ങനെ ഒരു ഡിഫക്ട് ഉണ്ടെങ്കിൽ അത് മാറ്റുന്നതായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ എന്നിരുന്നാലും വണ്ടി നിൽക്കൂട്ടോ, നിൽക്കുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഈ ഒരു ഫീലിംഗ് കിട്ടുമ്പോൾ പെട്ടെന്ന് വണ്ടി കയ്യിന്ന് പോകണല്ലോ, അയ്യോ വണ്ടി കയ്യിൽ നിന്ന് സ്കിഡായി പോവാണെന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ബാക്കി പെർഫോമൻസിന്റെ കാര്യത്തിൽ വണ്ടി ചുമ്മാ ജെറ്റ് ആണ്. ഇനിയിപ്പോ അടുത്ത് നമ്മൾ എന്തായാലും ഇവിടെ ഒരു യൂട്ടേൺ എടുത്ത് നോക്കുവാണ്. യൂട്ടേണിൽ വണ്ടി ഒട്ടെങ്കിൽ ലോവറിംഗ് സ്പ്രിങ്സ് ഇട്ടതുകൊണ്ട് വണ്ടി ഇപ്പോൾ ഓടിച്ചപ്പോഴൊന്നും വണ്ടി റോട്ടി എന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് ശരിക്കും ഒരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു യൂട്ടേൺ എടുക്കുവാണെങ്കിൽ കൂടി വണ്ടി ഒട്ടും റോട്ടി എന്ന് പറഞ്ഞു പോകുന്നില്ല. നമുക്ക് കോൺഫിഡൻസോട് കൂടി വണ്ടി അങ്ങ് വളച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു കാര്യം പറയാനായിട്ടുള്ളത്, ഇതിന് കുറച്ച് ഫാൻസി ഫീച്ചേഴ്സിൽ ആദ്യം പറയാൻ പറ്റിയ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ ഒരു റിയർ വ്യൂ മിററിൽ ഇവിടെ ഒരു ഓട്ടോ ഡിമ്മിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്. ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രാത്രി കാലങ്ങളിലൊക്കെ കണ്ണിലേക്കുള്ള ഗ്ലെയറിംഗ് കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കുറയുന്നതാണ്. പിന്നെ വേറൊരു ഫീച്ചർ എന്ന് പറയുകയാണെങ്കിൽ അത് നല്ലൊരു ഇമ്പോർട്ടൻറ്റ്, എല്ലാ വണ്ടിക്കും തന്നെ ആവശ്യമായിട്ട് വരുന്നൊരു ഫീച്ചർ എന്ന് എനിക്ക് തോന്നി. കാരണം വണ്ടി ഓൾറെഡി മൂവിങ്ങിലാണ്. ഈ ഒരു സമയത്ത് ഡോറ് അൺലോക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അൺലോക്ക് ആവില്ല. ഇത് കണ്ടോ, അത് ഓട്ടോമാറ്റിക്കലി അത് ലോക്കായി പോവുകയാണ്. അതൊരു സേഫ്റ്റിയാണ്, പാസഞ്ചർ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, വേറൊരു പാസഞ്ചർ സേഫ്റ്റി എന്ന് പറയുന്ന വണ്ടിക്ക് അകത്ത് മൊത്തം 6 എയർ ബാഗാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഒരു 6 എയർ ബാഗ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. എന്തുകൊണ്ടെന്നാലും പാസഞ്ചറിന് മാക്സിമം സേഫ്റ്റി കൺസേൺ കൊടുത്തിട്ട് തന്നെയാണ് ഈ ഒരു വണ്ടി ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഈ ഒരു 0 to 100 ഈ ഒരു ഫസ്റ്റ് പേഴ്സൺ വ്യൂ എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സോ എന്തായാലും നമ്മള് നേരെ വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഇട്ടു. എന്തായാലും നമുക്കൊന്ന് പയ്യെ വണ്ടി ഒന്ന് റിവ് ചെയ്ത് പിടിച്ചു, ഒരു 2000 RPM മുകളിൽ പിടിച്ചു. ആൻഡ് ഹിയർ വി ഗോ. വണ്ടിയുടെ മൈലേജിനെ പറ്റി പറയുവാണെങ്കിൽ ഷോറൂമിലെ വണ്ടിയുടെ മൈലേജ് പറയുന്നത് ഒരു 15+ ആണ്, ഒരു 15-16 ഒക്കെയാണ് മൈലേജ് പറയുന്നത്. പക്ഷെ നമ്മുടെ ഈ ഒരു വാഹനം റീമാപ്പ് ചെയ്തത് കൊണ്ട് തന്നെ ഇപ്പോൾ 18+ എന്തായാലും വണ്ടിക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. അതുപോലെ ഹൈവേയിലൊക്കെ ആണെങ്കിൽ നിയർലി 20 അടുത്ത് വരെ നമുക്ക് മൈലേജ് എനിക്ക് വണ്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. സോ എല്ലാവർക്കും ഒരു വിചാരം ഉണ്ടാകുന്നു ഇങ്ങനെ ഈ റീമാപ്പ് ചെയ്ത വാഹനങ്ങളുടെ മൈലേജ് കുറയുകയാണോ എന്ന്. പക്ഷെ ഒരിക്കലും അങ്ങനെ കുറയുമെന്ന് പറയുന്നില്ല. നോർമൽ ഡ്രൈവിന്റെ കാര്യത്തിൽ മൈലേജ് കൂടുക മാത്രമേ ഉള്ളൂ. പെർഫോമൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കാലു കൊടുത്ത് ഓടിച്ചു കഴിയുമ്പോഴാണ് മൈലേജിന് ഡ്രോപ്പ് വരുന്നത്. പക്ഷെ ഇതുപോലെ ഒരു നോർമൽ ഡ്രൈവ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലൊരു മൈലേജ് റീമാപ്പ് ചെയ്ത വണ്ടിയിൽ ലഭിക്കുന്നതാണ്. പിന്നെ അടുത്ത് വേറൊരു കാര്യം പറയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൽ വയർലെസ് ചാർജർ ഉണ്ട് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. പക്ഷെ അത് എന്തുകൊണ്ടാണ് അവർ ഈ ഒരു കോമ്പാക്ട് സൈസിൽ ബിൽഡ് ചെയ്തേക്കുന്നത് എനിക്കറിയില്ല. ഇത് നോക്കിയറിയാം. കാരണം ഇവിടെ ഇപ്പൊ ഇരിക്കുന്ന ഒരു iPhone 12 Pro ആണ്. ഇവിടെ ഒരു 12 Pro Max ഒക്കെ ആണെങ്കിൽ ഇതിനകത്ത് എന്തായാലും കൊള്ളില്ല. കാരണം ചെറിയൊരു വയർലെസ് ചാർജറാണ് ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് അവർ അത്ര ചെറുതാക്കിയത് എനിക്കറിയില്ല. ഇത് അല്പം കൂടി വലുതായിരുന്നെങ്കിൽ എല്ലാ ഫോണും കൂടി തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ആയിരുന്നേനെ അത്. അപ്പൊ അതെനിക്കൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഈ ഒരു വാഹനത്തില്.
ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വണ്ടി ഒന്നും പറയാനില്ല, വേറെ അൾട്ടിമേറ്റ് കൂടാണ്. ഏജ് വൺ പ്ലസ് റീമാപ്ഡ് ആയതുകൊണ്ട് തന്നെ വണ്ടി ഭയങ്കര രസമാണ് ഓടിച്ചുകൊണ്ടിരിക്കാനായിട്ട്. ആ കാല് കൊടുക്കുമ്പോൾ ഒരു കിക്കിന്റെ ആക്ഷൻ ഒക്കെ വേറെ മൂടാണ് വണ്ടി. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ എന്റെ ഫ്രണ്ട് ബേസിൽ സാദിന്റെ വണ്ടിയാണ്. വണ്ടിനെ പറ്റി എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ നേരെ ബേസിലെ അടുത്ത് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കേ, ബൈ. Sola.